ഹായ് ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മൾ റെസിപ്പി നല്ല കിടുക്കാച്ചി ടേസ്റ്റി ആയിട്ടുള്ള ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഏത് ബിരിയാണിനേക്കാളും നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണിക്ക് അല്ലേ. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതേ രീതിക്ക് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായി തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാനിവിടെ ചിക്കൻ നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ മഞ്ഞ കണ്ടിട്ട് ആരും പേടിക്കേണ്ട. അപ്പോൾ ചിക്കൻ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കഴുകി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് അറിയിക്കണേ. ഞാൻ ഫിഷിനായാലും ചിക്കനായാലും ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കഴുകി എടുക്കാറുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ മഞ്ഞ കളറായിട്ടുള്ളത്. ഞാനിപ്പം ബിരിയാണി ദം ചെയ്യുന്ന അതേ പാത്രത്തിലാണ് കേട്ടോ ഈ ഒരു ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് അതിനായിട്ട് ആ ഒരു പാത്രത്തിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഒരു അര കഷ്ണം നാരങ്ങാ നീര് പെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലെ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിലെ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഞാനൊരു 7 സവാള നന്നായിട്ട് ക്രിസ്പി ആവുന്നതുവരെ ഫ്രൈ ചെയ്ത് എടുത്തതാണ്. അതിൽ നിന്നൊരു 3/4 ഭാഗം നമ്മൾ ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ പച്ചമുളക് ക്രഷ് ചെയ്തതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാലയും ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ബിരിയാണി മസാലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കൈപ്പിടി പുതിനയില നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ശേഷം ഒരു 2 കൈപ്പിടി മല്ലിയില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ പശുവിൻ നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് തൈരാണ്. ഏകദേശം 1 കപ്പ് അളവിൽ തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ശേഷം നമ്മൾ ഇത് നന്നായിട്ട് ചിക്കനിലോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 3 മണിക്കൂറെങ്കിലും ഇത് നമ്മൾ മസാല പിടിക്കാനായിട്ട് വെക്കണം. അതല്ലെങ്കിൽ ഒരു 1/2 മണിക്കൂറെങ്കിലും മസാല പിടിക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. എങ്കിലാ ഒരു ചിക്കനിലോട്ട് ഈ ഒരു മസാല നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ അതാ ഞാനിപ്പം ഒരു 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മസാല അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വേവിക്കുന്ന സമയത്ത് ഇടയ്ക്കിടക്കൊന്ന് കയ്യിലിട്ട് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു ചിക്കൻ ഫുള്ളായിട്ട് വേവിച്ചെടുക്കരുത്, ഒരു 1/2 വേവാവണം. അപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പകുതി വേവായിട്ടുള്ള റൈസ് പകുതി വേവായ ചിക്കനിലോട്ട് ഇട്ട് കൊടുത്ത് ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ ചിക്കന് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് വേണ്ടിയിട്ടുള്ള റൈസും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിനായിട്ടുള്ള റൈസിന് വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ചേർക്കുകയാണ് കേട്ടോ. ശേഷം ആ ഒരു ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ബേ ലീഫ്, നമ്മുടെ പട്ട, ഏലക്ക, കറാമ്പു അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഫുള്ളായിട്ടുള്ള കുരുമുളകും ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് കുറച്ച് നമ്മൾ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒന്ന് തിളക്കുന്ന സമയത്ത് റൈസ് നന്നായിട്ട് ഊറ്റി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള കാഷ്യൂനട്ട് കിസ്മിസൊക്കെ ഒന്ന് വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ആ ഒരു സമയത്ത് നമ്മുടെ ചിക്കന് 1/2 വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് വെന്തിട്ടില്ല. നമ്മൾ 1/2 വേവിച്ച ചിക്കനിലോട്ട് ഒരു 60% വേവിച്ച റൈസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ചിക്കനും റൈസും ഒന്നിച്ച് ദമ്മിൽ വേവണം. അതാണ് ആ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നമ്മൾ റൈസിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഓണിയനും പിന്നെ നമ്മൾ കാഷ്യൂനട്ട് കിസ്മിസ് നമ്മുടെ മല്ലിച്ചപ്പ് അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ കളറിന് വേണ്ടിയിട്ട് നമ്മൾ റോസ് വാട്ടറിലും നമ്മൾ പാലിലും കളർ മിക്സ് ആക്കിയതാണ് കേട്ടോ ഇത്. അപ്പോൾ അതാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ റോസ് വാട്ടർ മസ്റ്റാണ്. നമ്മൾ റോസ് വാട്ടർ ഒഴിച്ചെടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ ഈ ഒരു റൈസിന് കിട്ടുന്നത്.
അപ്പോൾ അത് അതും കൂടി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിന് മുകളിലായിട്ട് വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലെയർ ലെയറായിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും റൈസ് ഇട്ടതിന് മുകളിലായിട്ട് ഫ്രൈ ചെയ്ത ഒണിയൻ, കാഷ്നട്ട്, കിസ്മിസ്, നമ്മുടെ ആ ഒരു മല്ലിച്ചപ്പ്, പിന്നെ നമ്മുടെ നെയ്യ്, പിന്നെ ആ ഒരു റോസ് വാട്ടറിൽ കലക്കിയ ആ ഒരു നമ്മുടെ കളറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അലൂമിനിയം ഫോയിൽ വെച്ചിട്ടാണ് നമ്മളിത് ദം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ ഒക്കെ സീൽ ചെയ്ത് അങ്ങനെയും ഇത് ദം ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പം ഫോയിൽ പേപ്പർ നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവിയൊക്കെ പുറത്തു പോവാത്ത രീതിയിൽ നമ്മൾ കവർ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് അടച്ചുറപ്പുള്ളൊരു മൂടി ഇതിലേക്ക് മൂടിക്കൊടുക്കുന്നുണ്ട്. ശേഷം അതിൻ്റെ മുകളിൽ ഒരു വെയിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു രീതിക്കാണ് കേട്ടോ ഞാനിവിടെ ദം ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ദം ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് നല്ല പോലെ ദം ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മളിതിൻ്റെ ദം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാനിവിടെ ബിരിയാണി ദമ്മൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ, ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ റൈസൊക്കെ പരസ്പരം ഒട്ടിപ്പിടിക്കാത്ത നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ പാത്രത്തിൽ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ വേറൊരു പാത്രത്തിലൊക്കെ ഇട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ. താങ്ക് യു.